എന്ന് വെച്ചാൽ നമ്മുടെ കോളേജിൽ 97% മാർക്ക് ഉള്ള കുട്ടികൾക്ക് മാത്രമേ അഡ്മിഷൻ കിട്ടാറുള്ളൂ. അപ്പം അത്രയും പഠിക്കാൻ വരുന്ന കുട്ടികളാണ്. അപ്പം അതിലൊരു കുറച്ച് കുട്ടികൾ എന്നുള്ളത് ഒരു കോളേജ് വിട്ട് കഴിഞ്ഞതിന് ശേഷം തീരെ മോശമായ രീതിയിൽ അവരെ കാണുന്നുണ്ട്. അത് നമുക്കൊരു വിധത്തിൽ, അപ്പോൾ അത് ഈ കുട്ടികളും വന്നിട്ട് പറയുന്നു നമുക്ക് തന്നെ എന്തോ ആവുന്നു ടീച്ചർ. ഞാൻ പറഞ്ഞ് പറയാൻ പറ്റില്ല, ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞപ്പോൾ അവർ പറയുന്നത് സദാചാര പോലീസാണോ എന്നുള്ളതാണ്. നമുക്ക് അധ്യാപകരും കുറേ പറഞ്ഞിട്ടുണ്ട്, ഓഫീസ് സ്റ്റാഫ് പറഞ്ഞിട്ടുണ്ട്. അവരോടൊക്കെ ഇവർ ചോദിക്കുന്നത് സദാചാര പോലീസാണ്. അത് ഒരു വേർഡ് വെച്ചാൽ പിന്നെ ആരും ഒന്നും മിണ്ടൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാ ആൾക്കാർക്കും അറിയാം, നാട്ടുകാർക്കടക്കം ഇത് കണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഏപ്പടം കാണാൻ വേണ്ടി നീ ടീച്ചറിൻ്റെ ഗ്രൗണ്ടിൽ വന്നാൽ മതി, പിന്നെ തിയേറ്ററിലൊന്നും പോകേണ്ട ആവശ്യമില്ലാന്ന്. ടീച്ചറൊന്നും 1 മണി കഴിഞ്ഞൊന്ന് ഗ്രൗണ്ടിലേക്ക് വാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനക്കതൊന്നും കാണണ്ടെന്ന്. അങ്ങനെയുള്ള സംഭവങ്ങൾ കോളേജിലൊരു ചെറിയ വിഭാഗം കുട്ടികൾ അത് കോളേജിനെ മോശമാക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ അത് പഠിക്കുന്ന നല്ല പഠിക്കുന്ന കുട്ടിയൊക്കെ അത് ഒരു പ്രശ്നം തന്നെയാണ്. ഇത് ചോദ്യം ചെയ്തത് ഒരു കാര്യമായിരിക്കും. പിന്നെ വൈകുന്നേരങ്ങളിൽ ഈ എക്സൈസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് പിന്നെ റാഗിങ് ഉണ്ടായതുകൊണ്ട് കോളേജിൽ അതൊക്കെ നടപടി നടന്നതാണ്. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട് ഞാനെപ്പോഴും പിന്നെ ഒരു 7 മണിക്ക് കോളേജിൽ നിന്ന് വരുമ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ച് ഇതിലൊന്നും അനുവദിക്കാതെ സ്ട്രിക്റ്റ് ആക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം എതിരെയുള്ള ഒരു ഇത് തന്നെയാണ് മിനിയാന്ന് അവരെന്നെ കൊല്ലാൻ ശ്രമിച്ചത്. MSF ഭാഗത്ത് കഴിഞ്ഞ വർഷം ഒരുപാട് തെറ്റുകളുണ്ടായിരുന്നു. ഇതുപോലെ മീഡിയയിൽ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവരതെല്ലാം ഞാൻ പറഞ്ഞത് 100% ഉൾക്കൊണ്ടുകൊണ്ട് കറക്റ്റ് ചെയ്ത് 95%ലേറെ വോട്ട് നേടി ഈ വർഷം കോളേജ് യൂണിയൻ. ഈവൻ സ്റ്റുഡൻറ് റെപ്രസെൻറ്റേറ്റീവ് അടക്കം, ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ് അടക്കം അവർ വിജയം നേടിയിട്ടുണ്ട്. അപ്പം ആ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ കുറേ എൻ്റെ ഒരു ശരിയായ സമീപനത്തിൽ നേർവഴിക്ക് നയിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ പൂർണ്ണമായും മനസ്സിലാക്കുകയാണ്. ഞാനിപ്പോൾ ഒരു അസോസിയേറ്റ് പ്രൊഫസറാണ്. അസോസിയേറ്റ് പ്രൊഫസറിൻ്റെ ശമ്പളം വാങ്ങിക്കൊണ്ട് മാത്രമാണ്, ഒരലവൻസും ഇല്ലാതെ ഞാൻ ആ കസേരയിൽ ഇരുന്നിട്ട് ജോലി ചെയ്തിട്ടുള്ളത്. ആകെ എനിക്ക് എൻ്റെ സമയം മട, എനിക്ക് നഷ്ടം മാത്രമേ ഉള്ളൂ. ഈ പിള്ളേരെ തെറി, എല്ലാവരെയും ചീത്ത, രാഷ്ട്രീയ പാർട്ടികളുടെ ചീത്ത, അവരെ തെറി. പിന്നെ അതുകൂടാതെ ഞാൻ 8 മണിക്ക് അവിടെ എത്തും, വൈകുന്നേരം 7:30 മാത്രമേ തിരിച്ചു വരുള്ളൂ. എൻ്റെ മക്കൾക്ക് എൻ്റെ ഹസ്ബൻഡ് 2 പരാതി കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിലും എന്നെ വീഡിയോയും ഫോട്ടോയും വെച്ച് കള്ളപ്രചരണം നടത്തുന്നതിനെതിരെയും പിന്നെ എന്നെ മിനിയാന്ന് കോളേജിൽ വെച്ച് കൊല്ലാൻ ശ്രമിച്ചതിനെതിരെ 2 കേസുമായിട്ടും ഞാൻ മുന്നോട്ട് പോകുന്നത്. പിന്നെ പറയാനുള്ളതല്ല, നീക്കം ചെയ്തതിൽ പറയാനുള്ളത് എൻ്റെ ഒരു വിശദീകരണം ഇല്ലാതെയാണ് ഈ ഓർഡർ രാത്രി തന്നെ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ അത് ഒരു വിശദീകരണവും ആരും ചോദിച്ചിട്ടുമില്ല, ഞാൻ കൊടുത്തിട്ടുമില്ല. അപ്പം അതുകൊണ്ട് അതൊരു ഏകപക്ഷീയമായ നടപടി തന്നെയാണ്. എൻ്റെ ഭാഗം കേട്ടിട്ട് വേണമെന്നാണ് ഞാനും മനസ്സിലാക്കിയത്. എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നത് അത് തന്നെയാണ്, ടീച്ചറിൻ്റെ ഭാഗം കേൾക്കാതെ എങ്ങനെയാണ് ഇനി കോളേജ് മുന്നോട്ട്. ഒരു വിദ്യാർത്ഥി സമരത്തിൽ ഇങ്ങനെ അധ്യാപികയെ പൂട്ടിയുടെയും അധ്യാപികയെ കൊല്ലാൻ ശ്രമിക്കുകയും ഒരു പറ്റം വിദ്യാർത്ഥികൾ ചെയ്ത് കഴിഞ്ഞാൽ ആ അധ്യാപകനെ വേഗം ആ സ്ഥാനത്ത് നിന്ന് നീക്കിയാൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതാണ് അധികാരികൾ ഇന്ന് വിചാരിക്കുന്നത്. അതൊരു സമൂഹത്തിന് നൽകുന്ന, ഭാവി തലമുറകൾക്ക് നൽകുന്ന, എൻ്റെ മകനടക്കം നൽകുന്ന ഒരു മെസ്സേജ് എന്താണ്? എൻ്റെ മോൻ എന്നോട് ചോദിച്ചു നല്ല കാര്യങ്ങൾ ചെയ്യുന്ന അമ്മേനെ നീക്കിയാ വേണ്ടത്, അവരമ്മേനവിടെ വെച്ചിട്ട് കോളേജ് നന്നാക്കിയല്ലേ വേണ്ടത് എന്നാണ് എൻ്റെ കുഞ്ഞു മോൻ എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു മെസ്സേജാണ് അധികാരികൾ ഭാവി തലമുറക്ക് കൊടുക്കുന്നത്.